ചിതറാൽ മലൈ കോവിൽ. ഇവിടെ നേരെ വന്നാൽ മതി. താഴേന്നാണ് നമ്മൾ നടന്ന് കയറി വന്നത്. ഇതുവരെ വന്നു. 35 ഏക്കറുണ്ട് ഈ മൊത്തം ചുറ്റളവ്. ആ ചുറ്റളവ് ഈ മലയുടെ മൊത്തം വിസ്തൃതി എന്ന് പറഞ്ഞാൽ 35 ഏക്കറാണ്. ശരി ശരി. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. അത് അവിടെ താഴെ ഒരു കുളം പോലെ കാണുന്നുണ്ട്. രണ്ടോ മഹേഷ് നിൽക്കുന്ന ഭാഗത്ത് ഉണ്ടോ ഒരു കുളം പോലെ താഴെ കാണുന്നുണ്ട്. അത് എന്തുവാന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ പ്രധാനമായിട്ട് മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്. ഒന്ന് ജൈനമത സ്ഥാപനായ വർത്തമാന മഹാവീരൻ, രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്ന പാർശ്വവർഗൻ, മൂന്നാമത്തത് പത്മാവതി, ദേവി പത്മാവതി. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അത് വന്നിട്ട് വെറും ദേവി ഭാവമായി. അതിൻ്റെ പിന്നിൽ വേറെ ചെറിയ കഥ ഇവിടെ ഉണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്ത് ബെല്ലൈക്കോൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സ്ഥലത്തിൻ്റെ പ്രാചീന പേര് തിരുച്ചാരണത്ത് മല എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്നുള്ള ഒരു കഥ നമുക്ക് നോക്കാം. ആക്ച്വലി ഇന്നത്തെ തിരുവിതാംകൂർ രാജകുടുംബങ്ങളായ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ രണ്ട് പുസ്തകമുണ്ട്. ഒന്ന് തുളസിഹാരം, പിന്നെ രുദ്രശില എന്ന് പറഞ്ഞിട്ട്, രുദ്രാക്ഷശില എന്ന് പറഞ്ഞ് രണ്ട് പുസ്തകങ്ങളുണ്ട്. അതിൽ ഈ സ്ഥലപ്പേര് എങ്ങനെയാണ് വന്നതെന്നുള്ള പരാമർശം ഉണ്ട്. അതായത് ചാരണർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത്ഭുത സിദ്ധിയുള്ള സന്യാസി അല്ലെങ്കിൽ അത്ഭുത സിദ്ധിയുള്ള ഗുരു എന്നൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ താമസിച്ചിരുന്നത് കൊണ്ടാണ് ചാരണത്ത് മല, ചാരണത്ത് മല എന്ന് പറയുന്നത്. പിന്നെ തിരു എന്നുള്ള വാക്ക് നമ്മൾ എല്ലാത്തിൻ്റെ കൂടെ ഇപ്പോൾ മലയാളത്തിൽ എന്തെങ്കിലും ഒരു ബഹുമാന സൂചകമായിട്ട് നമ്മൾ ശ്രീ എന്ന് പറയില്ലേ, അതുപോലെ തമിഴിൽ തിരു എന്ന് പറയും. അതാണ് ഈ തിരുചാരണത്ത് മല എന്ന് പറയുന്നത്. പിന്നീട് ഈ സ്ഥലത്തിന് തിരുചാരണത്ത് പള്ളി എന്നും ഒരു പേരുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് പള്ളി എന്ന് പറയുന്നത് നമ്മൾ ഈ വേദം പഠിപ്പിക്കുന്ന പാഠശാലേനെ നമ്മൾ പള്ളി എന്ന് പറയും ആ കാലത്ത്. അതിൻ്റെ ഒരു സ്വാധീനമായിരിക്കണം മലയാളത്തിൽ നമ്മൾ സ്കൂളിലെ പള്ളിക്കൂടമെന്നും പറയും, പഠിപ്പിക്കുന്ന ശാല. അതുകൊണ്ട് തിരുചാരണത്ത് പള്ളി എന്നും തിരുചാരണത്ത് മല എന്നും രണ്ടു പേരുണ്ടായിരുന്നു ആ കാലത്ത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായ തെളിവ് നമുക്ക് കിട്ടുന്നത് ഇന്നത്തെ തൂത്തുക്കുടി ജില്ലയിലുള്ള കഴുകുമലയിലുള്ള ശിലാശാസനങ്ങളിലാണ് വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അന്ന് ഇന്ത്യയിൽ ജൈനമതം പ്രചരിപ്പിച്ചിരുന്ന ആൾക്കാർ ആദ്യം ഇവിടെ വന്ന് ജൈന സന്യാസം മതമൊക്കെ പഠിച്ചിട്ട് അതിനുശേഷമാണ് ഇന്ത്യയുടെ നാനാഭാഗത്ത് പോയി ജൈനമതം പ്രചരിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ആ കാലത്ത് സ്ത്രീകളും ഇവിടെ ഉണ്ടായിരുന്നു. 9-ാം നൂറ്റാണ്ടിൽ സ്ത്രീകളും ഇവിടെ വന്ന് ജൈനമതം പഠിപ്പിച്ചിട്ടാണ് അവർ സന്യാസം സ്വീകരിച്ച് പ്രചരണത്തിനായിട്ട് പോയിട്ടുള്ളത് ഇന്ത്യ മുഴുവനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം, ആ കാലത്ത് 9-ാം നൂറ്റാണ്ടിലൊക്കെ സ്ത്രീകൾക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുത്തിരുന്ന സമൂഹമായിരുന്നു ഇവിടെ എന്നുള്ളത്. പിന്നീടാണ് അത് അതമ്പതിച്ച് പോയത്. അപ്പോൾ ചരിത്രകാരന്മാർക്ക് ഈ ചിതറാല് ഒരു വലിയ സംഭവമാണ്. കാരണം ആ കാലത്തുണ്ടായിരുന്ന 9 കൽവെട്ടുകൾ, അതായത് ശിലാശാസനങ്ങൾ ഇവിടെയുണ്ട്. അതിലിപ്പോൾ ഒരു 2-3 എണ്ണം നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, വായിക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ വട്ടെടുത്താണ് ലിപി, അതുകൊണ്ട് നമുക്കത് വായിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ കണ്ടൻറ്റൊക്കെ ചരിത്രകാരന്മാരും ആർക്കിയോളജിക്കൽ ആൾക്കാരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 9 എണ്ണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. 2-3 എണ്ണം നമുക്ക് നേരിട്ട് കാണാൻ പറ്റും, ബാക്കിയുള്ളത് എവിടെയാണെന്ന് അറിയില്ല. പരതി നോക്കാം, ഉണ്ടെങ്കിൽ നമുക്കതും കാണാം. അപ്പോൾ അടുത്തത് ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ളൊരു വ്യക്തമായ ആധികാരിക രേഖ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സർവീസ് വോളിയം 1 ടി എ ഗോവിന്ദ റാവു എഴുതിയ പുസ്തകമുണ്ട്. അതിൽ വ്യക്തമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഹിസ്റ്ററിയും ബാക്കിയുള്ള കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ വേറൊരു പരാമർശമുണ്ട്. ഇവിടുത്തെ 3 വിഗ്രഹവും ഒരു കാലത്ത് മോഷണം പോയിട്ട് തിരിച്ചത് കണ്ടുപിടിച്ച് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് കേട്ട് പരിചയമുള്ളൊരു പേരാണ് ഹെർമൻ ഗുണ്ടർട്ട്. അദ്ദേഹം ഒരു വിദേശ എഴുത്തുകാരനായിരുന്നു. പുള്ളി പ്രാചീന കേരളത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ആധികാരികമായ തെളിവായിട്ട് സ്വീകരിച്ചിട്ടുള്ളത് പഠനത്തിനൊക്കെ. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി ഹെർമൻ ഹെസി എന്ന് പറയുന്ന ആളും സിദ്ധാർത്ഥ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ സ്ഥലത്തെയും ക്ഷേത്രത്തിനെയും പറ്റി ഒരുപാട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് പ്രാചീന നിഘണ്ടുവായ ചൂടാമണി നിഘണ്ടുവിൽ സമനർമാരെന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് സമനർമാരെന്ന് പറഞ്ഞാൽ ഇവരുടെ 8 തലമുറയ്ക്ക് മുൻപേ ഉള്ള സന്യാസിമാരെയാണ് സമനർമാരെന്ന് പറയുന്നത്. 8 തലമുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ചരണന്മാരെന്ന് വിശേഷിപ്പിച്ചു തുടങ്ങി. പിന്നെ ഉള്ളത് സെന്തനാർ ദിവാകര നിഘണ്ടു, അതിലും ഇവിടുത്തെ ജൈനസന്യാസിമാരെ കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള ആധികാരിക രേഖകൾ. Thank you.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ 9 കൽവെട്ട് അഥവാ ശിലാശാസനങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലൊരു 2-3 നമുക്കിപ്പോൾ വ്യക്തമായിട്ട് എൻ്റെ പുറകുവശത്ത് കാണാം. ആ പാറയിലാണ് പ്രാചീന ഒറ്റഴുത്തിലാണ് കൊത്തിയിട്ടുള്ളത്. കുറേയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്, ക്ലിയർ അല്ല. എന്നാൽ അതിൻ്റെ കണ്ടൻറ്റൊക്കെ നമുക്കിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാൻ പറ്റും. അതെന്താണെന്ന് അടുത്ത് നോക്കിയിട്ട് വരാം. നമ്മളിത് ഇവിടുത്തെ ശിലാശാസനങ്ങളുള്ള സ്ഥലത്തെത്തി. എൻ്റെ പുറകുവശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ കൽവെട്ടുകളാണ്. ഇവിടെ ഏകദേശം എല്ലാം കൂടെ ഒരു 9 കൽവെട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടുത്തെ പത്മാവതി ദേവി എങ്ങനെയാണ് ഹിന്ദു ദേവതയായ ഭഗവതിയായി മാറിയെന്നുള്ളത്. അതിൻ്റെ ഒരു തെളിവ് ഇവിടെ ഒരു കൽവെട്ട് പണ്ടുണ്ടായിരുന്നു, മലയാളത്തിൽ, പഴയ മലയാളത്തിൽ എഴുതിയിരുന്നത്. അതിപ്പോൾ കാണാനില്ല, ഞാൻ നോക്കിയപ്പോൾ പണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 1913 ഒക്ടോബർ 19 ശ്രീ മൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ഈ പത്മാവതി ദേവിയുടെ പ്രതിഷ്ഠ മാറ്റി ഭഗവതി ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ കൊല്ലവർഷം 425 മുതൽ ഇത് ഹിന്ദു ടെമ്പിളായിട്ട്, അതായത് AD 13 ശേഷം ഹിന്ദു ടെമ്പിളായിട്ട് ആരാധിച്ച് വരപ്പെടും. പിന്നീട് ഈ കാണുന്ന ഇത് വന്നിട്ട് പഴയ പ്രാചീന വട്ടഴത്തിലാണ് ഈ കൽവെട്ടൊക്കെ കൊത്തിയിട്ടുള്ളത്. ഇവിടെ 1, 2, 3 ഉണ്ട്. പിന്നെ ഈ തൂണിലും മൊത്തത്തിൽ 4 വശത്തും രേഖകൾ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം ഉണ്ടോ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതാണ്. വേമ്പനാട് രാജവല്ലപുരത്തെ തമിഴ് പല്ലവരായൻ നാരായണൻ എന്ന ഒരാൾ തിരുചരണ ഭഗവതി ക്ഷേത്രത്തിൽ സ്വർണം സംഭാവന നൽകിയതായിട്ട് കുറിക്കുന്ന ഒരു ശിലാശാസനമാണ് ഈ ഏറ്റവും വലിയ കൽവെട്ടിലുള്ളത്. ഇതിൻ്റെ ഒരു കണ്ടൻറ്റാണ്, ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമല്ല. ഞാൻ രാവിലെ ഇവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും അമ്മ അതേപോലെ പറഞ്ഞു. അമ്മ ശരിക്കും അമ്മയുടെ കുടുംബ വീടെന്ന് പറയുന്ന ഈ ഭാഗത്താണ്, കുഴുത്തുകളുടെ അണ്ടുകൂടെന്ന് പറയും. അപ്പോൾ അമ്മ അതേപോലെ പറഞ്ഞു, അന്ന് കൊച്ചിലെ അമ്മയും കൂട്ടുകാരൊക്കെ ഇതുവഴിയാണ് ഇങ്ങനെ പറ്റി പിടിച്ച് കയറി ഇങ്ങോട്ട് വന്നിരുന്നതെന്നൊക്കെ. നേരത്തെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പിടിച്ച് പിടിച്ച് കയറി വരും. ഈ ASI മുള്ളുവേലി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ പാറയിൽ കൂടെ ഇങ്ങനെ കയറി ഈ വശത്തോടെയാണ്, ഈ ഭാഗമാണ് ശരിക്കും അണ്ടുകോട് സൈഡ് വരുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ ചെറു പ്രായത്തിൽ വന്നതായിരിക്കും. അതെ, രാവിലെ ഇറങ്ങിയപ്പോൾ അമ്മ ഇതേപോലെ പറഞ്ഞു, ഞങ്ങൾ പണ്ട് ഇതേപോലെ കോവിലിൻ്റെ മറുവശത്തൂടെ പാറയിൽ കൂടെ പറ്റി പിടിച്ച് കയറി ഇങ്ങോട്ടൊക്കെ വന്ന് കണ്ടു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിരിക്കും, ആ ഇതിലേ ആയിരിക്കും, കാരണം ഈ ഭാഗത്താണ് ഈ കുഴുത്തറ അണ്ടുകോട് കല്ലുപ്പാലം അതൊക്കെ വരുന്ന ആ ഏരിയ. നല്ല സീനറി കേട്ടോ. ഇതും ചെറിയൊരു കുളമല്ലേ, എനിക്ക് നല്ലൊരു കുഴിയാണെന്ന് തോന്നുന്നു അവിടെ. മീനെ കിടപ്പുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ കാണുന്ന 3-ാമത്തെ നീരുറവയാണ്. ആദ്യം കയറി വരുന്ന വഴിക്ക് ഒരെണ്ണം കണ്ടു, പിന്നെ തൊട്ട് താഴെ ഒരെണ്ണം കണ്ടു ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിലോട്ട്. ഇത് അതിൻ്റെ തൊട്ട് മുകളിലാണ് ഈ കുളം. അപ്പോൾ ഇതിലെ വെള്ളം ഇങ്ങനെ ഇവിടെ നിന്ന് ഓവർഫ്ലോ ആയി ഒഴുകിയാണ് താഴത്തെ കുളത്തിലോട്ട് പോകണം.
ഇവിടെ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഒരു ഓരല് കണ്ടു. നമ്മൾ നേരത്തെ അവിടെ കോവിലിന്റെ സൈഡ് വരണം കണ്ടായിരുന്നു ഇതുപോലെ. ആ അതിൽ ഇവിടെ വരണമുണ്ട്. പറയല് കൊത്തിയെടുത്താണ് രണ്ടു മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ താഴെയായിട്ട് ചെറിയൊരു വഴിയും ഗുഹ പോലെയൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. എന്താ നോക്കാം. മഹേഷ് മുമ്പ് പോയി താഴെ ഇറങ്ങി. നല്ല ഇടുക്ക് വഴിയാ. ഒക്കെ ഇറങ്ങിയില്ലെങ്കിൽ കാട് തന്നെ പോകും. ഇവിടെ നല്ല ഒരു കുഴിയുണ്ട്. ഈ കുഴി ഇവിടെ കല്ലും പിടിച്ചോ. കല്ലും കാര്യങ്ങളൊക്കെയാണ്. ഈ കല്ലടയിൽ പോയാൽ തീർന്നു. വേറൊന്നുമില്ല ഇവിടെ. ചെറിയൊരു അവിടെ ഏതാണ്ടൊന്ന് അപ്പുറത്ത് പോകാതിരിക്കാം. ഇതുവഴി വേണം മേളിലോട്ട് കയറാം, അത്രയേ ഉള്ളൂ. അപ്പുറത്തെ പാറയിലോട്ടൊന്ന് കയറാം. കയറാൻ റിസ്ക് അല്ല, പക്ഷെ ഇറങ്ങാൻ റിസ്ക് ആയിരിക്കും. ഈ പാറ ഉണ്ട്, ഞാൻ ചരിഞ്ഞു നിൽക്കുക. ഇങ്ങനെ നിന്നാലും അവിടെ നിൽക്കാൻ ഒക്കത്തുള്ളൂ. വരുവൻ പോക്ക് ചെയ്തിട്ടുണ്ട്, അന്നെ ഒക്കെ പാടുണ്ട്. മേബി അവരന്ന് യൂസ് ചെയ്തിരുന്നതായിരിക്കും ഇടവഴിയായിട്ടൊക്കെ, അറിയില്ല. ഒരു ഷെൽട്ടർ പോലെ യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കാം. മഴ എഴുതാനായത്തില്ല. എത്ര വിവരമുണ്ട്. നമ്മള് നേരത്തെ ഈ ഹോളാണ് മുകളിൽ നിന്ന് കണ്ടത്. ഈ വഴി വീട് വെച്ച് കണ്ടോ? അല്ലേ, മുകളിൽ വെച്ച് കണ്ടത് ഈ ഹോളാണ്. അവിടെ നിന്നിട്ടാണ് അങ്ങോട്ട് നോക്കിയത്. അവിടെ നല്ലൊരു താണല്ല. നാലോ ആറോ കാലോ ഞാൻ ഇതേക്കെ ഒരു പിടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇത് മുള്ളുണ്ട് കേട്ടോ. വേണ്ട, നല്ല മുള്ളാ നിൽക്കുന്നത്. ഞാൻ ആദ്യം വന്ന് പിടിച്ച് ചെയ്തോലെ. പിന്നെ വന്നിട്ട് വള്ളിയുണ്ട്, ഒരു വേര. ആ വേര ചവിട്ടി വേണം കേറാൻ. പക്ഷെ നല്ല പടി പോലെ ഉണ്ട്. ഇടുക്കുണ്ട്, ഇടുക്ക് വഴി കൂടെ വേണം കാലി വെച്ച് കയറി. ആ ഫോഴ്സിലും കയറി വന്നാൽ മതി. അങ്ങനെ ഫോഴ്സിൽ കയറി വന്ന സമയത്തിന് മേളി വരാം. ആ കല്ലിൻ്റെ കെട്ട് കാണുന്നില്ലേ, ശരിക്കും അതിലാണ് പടി. നമ്മൾ കയറി ആ ഗോപുരത്തിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് പോകേണ്ട. പക്ഷെ നമ്മൾ ഈ കുളം കണ്ടിട്ട് ഇങ്ങനെ കയറി അവിടെ ആ ഗുഹയിലൊക്കെ പോയി തിരിച്ചിപ്പോൾ ഇതിലെ അങ്ങോട്ട് കയറി പോകണം. ആ ചെറിയൊരു കല്ല് വെട്ടിയിട്ടുണ്ട്, പടി വെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കയറി നിൽക്കുമ്പം കന്യാകുമാരി മൊത്തം കാണാൻ തോന്നുന്നു. അത് നോക്കി അവിടെ ആൾക്കാരൊക്കെ. നമ്മളിപ്പോൾ ഈ ഈ മലയുടെ ഏറ്റവും മുകളിലത്തെ ഉയരം കൂടിയ പ്രദേശത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ പ്രദേശത്തിൻ്റെ ഏരിയ വ്യൂ കിട്ടും. അപ്പോൾ ഈ വശത്താണ് ഇതിൻ്റെ സൗത്ത്, തെക്ക് വശം. തെക്ക് വശം എന്ന് പറയുമ്പോൾ നാഗർകോവിൽ കന്യാകുമാരിയൊക്കെ ഈ ഭാഗത്തായിട്ട് വരും. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് വടക്ക് വശത്ത് തിരുവനന്തപുരം സിറ്റി. നിങ്ങളിപ്പോൾ കാണുന്നതാണ് തിരുവനന്തപുരം സിറ്റി. അങ്ങോട്ടാണ് ഗോപുരത്തിൻ്റെ ഭാഗത്ത്, അതെ അതെ, ഗോപുരത്തിൻ്റെ ആ വശത്താണ് തിരുവനന്തപുരം സിറ്റി. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പശ്ചിമഘട്ടത്തിൻ്റെ എൻ്റാണ്. ഇവിടെയാണ് താമരഭരണി ആറ്, പിന്നെ കോതയാറ്, ഇതിൻ്റെയൊക്കെ ഉത്ഭവ കേന്ദ്രങ്ങളൊക്കെ. ഈ മലനിരകൾ കണ്ടാൽ അറിയാൻ പറ്റിയത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഇത് ഇവിടെ ഈ ഭാഗത്താണ് നമ്മുടെ മാർത്താണ്ഡം ടൗൺ വരിക. ഈ വശത്തായിട്ടാണ് മാർത്താണ്ഡം ടൗൺ വരുന്നത്. ഇനി നമുക്ക് എന്തായാലും ഇനി ആ ഗോപുരത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ നമ്മൾ അതുവഴി താഴെ കൂടെ അതാണ് നമ്മൾ താഴെയാണ് നിന്നിരുന്നത്. നേരത്തെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതൊക്കെ താഴെന്നാണ്. ആ താഴെയും നമ്മൾ ഇങ്ങനെ ആ വഴി കൂടെ ഉണ്ടാകും, ആ വഴി കൂടെ മേളിൽ കയറി ഇതുവഴി ഇങ്ങനെ വന്നു, ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതുവഴി വരുമ്പോഴാണ് ഇവിടാണ് ഇതല്ലേ കോവിലേ നമ്മൾ നേരത്തെ കണ്ട ഗോപുരം. ഗോപുരം ഗോപുരത്തിന്റെ താഴെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ താഴെ വന്നിട്ട് കൽത്തൂണ് കൊണ്ട് തട്ട് പാവിട്ട് അതിന്റെ മുകളിൽ ഈ ഈ മണ്ണിൽ തറയോട് കൊണ്ട് മുകളിൽ പാവിരിക്കുകയാണ്. താഴെ പാറക്കല്ലും മുകളിലെ തറയോടും വെച്ചാണ് ആ ഗോപുരത്തിന്റെ തട്ട് വാർത്തിരിക്കുന്നത്. അതുവഴി അതുവഴി കറങ്ങി വന്നാൽ ഇതിലെ ചാടി തന്നെ അങ്ങോട്ട് പോകണം. ആക്ച്വലി അത് നമ്മൾ വന്ന വഴിയെ കയറി ഇങ്ങോട്ട് വരാം, നമ്മൾ പിന്നെ രണ്ടാമത് കാണാൻ വേണ്ടിയിട്ട് തിരിച്ച് ഇങ്ങനെ കയറിയതാണ്. അതുവഴി വരാമോ? അങ്ങ് താഴെ കൂടെ വരണം, അങ്ങ് നമ്മൾ ആദ്യം കയറി വന്നില്ലേ വഴി. ഓക്കെ ഇതുവഴി നോക്കി പിടിച്ച് ഇവിടെ വലിയൊരു ഉണ്ട്, ഒരു ടാങ്ക് ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് വെള്ളത്തിന് വേണ്ടി വെച്ചേക്കുന്നതായിരിക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തത്. ഇവിടെ നിന്നാണ് നേരത്തെ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ മേളത്തെ താഴെ നിന്ന് കാണുന്ന ആ പാറയാണ് ഈ പാറ. അപ്പം നമ്മൾ അങ്ങോട്ട് കയറി പോവാണ്. പോയി ഗോപുരത്തിൻ്റെ അവിടെ വന്നു. ഇതാണ് നേരത്തെ മഹേഷ് പറഞ്ഞ് ഇടിവെട്ടിപ്പോയത്. ആ ഇതാണ് ആദ്യം ഉണ്ടായിരുന്ന ഗോപുരത്തിൻ്റെ അവശിഷ്ടം 1908. ഇതാണ് നേരത്തെ പറഞ്ഞ നമ്മളെ ഗോപുരത്തിൻ്റെ അവശിഷ്ടം. ആക്ച്വലി 1908 ഉണ്ടായ ഒരു ഇടിമിന്നൽ ഇത് തകർന്നു പോയത്. അപ്പം അതിനുശേഷം രണ്ടാമത് നിർമ്മിച്ച ഗോപുരമാണിത്. പക്ഷേ ഇതും പൂർത്തിയായിട്ടില്ല, ഇത് പകുതി വീടിൽ നിൽക്കുകയാണ്. പൂർണ്ണമായി എന്ത് കാരണമെന്നറിയില്ല, പൂർണ്ണമായിട്ട് ഇതിൻ്റെ പണി കഴിച്ചിട്ടില്ല. ഇതിനകത്ത് പൊള്ളയാണ് ആക്ച്വലി ഈ പുതിയ ഗോപുരത്തിൻ്റെ അകത്ത് പൊള്ളയാണ്. നമ്മൾ നാല് ഇങ്ങനെ ചുറ്റുപോലെ കെട്ടിയിട്ട് നടുക്ക് പൊള്ളയാണ്. അത് ആ സൈഡിൽ പോയാൽ കാണാൻ പറ്റും. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ കണ്ട മണ്ഡപത്തിൻ്റെ ആ കൽമണ്ഡപത്തിൻ്റെ മുകളിൽ വശമാണിത്. അടിയിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും മൊത്തം പാറ കൊണ്ട് പാകിയിട്ട് മുകളിൽ തറയോട് കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൂഫായത്? ആ അതിൻ്റെ റൂഫാണിത്. അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഇതൊരു കറങ്ങി പോകാം. ആ അങ്ങോട്ട് പോകുന്ന കുറച്ച് റിസ്ക്. പണ്ട് വിവരമില്ലാത്ത പ്രായത്തെ ഞാൻ ഇവിടെ വന്ന് എന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ട് പോയായിരുന്നു. ഒന്നും കാണാനില്ല. ഇപ്പോഴാണ് ഉണ്ടോ പേര്? ഇല്ല ഇല്ല. എന്റെ കിച്ചു ജോണി ഒക്കെ ഉണ്ട്. എവിടെ എഴുതിയെന്ന് ഓർമ്മയില്ല. ഓക്കേ. അപ്പോൾ ഇതാണ് ഇതിന്റെ വഴി അല്ലേ? അതോട്ട് വഴി അല്ല ആക്ച്വലി, ഇതിന്റെ അകത്ത് പൊള്ളയാണ്. പിന്നെ സ്ഥലം ഉള്ളോട്ട് ആൾക്കാർ നുഴഞ്ഞു കയറി അങ്ങ് പോകും. ഓ ഇത് വഴി നമുക്ക് കയറിയാലോ? നല്ല കാലേ കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ ഗോപുരത്തിൻ്റെ ഉൾവശത്തെത്തി. ശരിക്കും ഞാനും വിവരമില്ലാത്ത പ്രായത്തതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ മോശമാണ് അത്. ഇവിടെ ഫുള്ള് പരന്ന ആൾക്കാർ അവരുടെ പേര് ഊരുമൊക്കെ കൊത്തി ഇതാക്കിയിട്ടുണ്ട്. ശരിക്കും ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തം കൂടെയാണ്. കാരണം നമ്മുടെ പൂർവികർ ഇത് സംരക്ഷിച്ചത് കൊണ്ടാണ് നമുക്കിന്ന് കാണാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് നമ്മൾ സംരക്ഷിച്ച് കൊടുക്കണം, എങ്കിലേ അവർക്കിത് കാണാനുള്ള അവസരം ഉണ്ടാകും. അതുകൊണ്ട് ഇനി വരുന്നവരെങ്കിലും ഇത് സംരക്ഷിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടെ ഉണ്ട് ഞങ്ങൾക്ക്. കാട്ടാക്കട
പഠിക്കുവാണോ കൂടെ വന്നതല്ലേ സ്വന്തമായിട്ട് വാദം എടുത്ത് വെച്ച് നീ നീ എല്ലാരോടും പറഞ്ഞു നീ തന്നെ താഴെ ഇരുന്ന് നിറങ്ങിയ നിറങ്ങിയ പണി കഴിഞ്ഞു അതുവഴി ഇറങ്ങ അതുവഴി നിനക്ക് അതുവഴി പറ്റിയോ അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു വരുന്ന വഴിക്ക് പറഞ്ഞില്ലായിരുന്നു മറ്റേ ഈ ഒരു ഗാർഡൻ താഴെ ഉണ്ടെന്ന്. അപ്പൊ ഗാർഡനും കൂടെ നിങ്ങളെ കാണിച്ചിട്ട് അതോടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. അപ്പം മേളത്തെ കാഴ്ചകളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ താഴോട്ട് പോവാം, വന്ന വഴി തിരിച്ചു പോവാം. അപ്പൊ പോകുന്ന വഴിക്ക് ആ ഗാർഡനോട് നിങ്ങളെ കാണിക്കാം. അപ്പൊ ഞാൻ നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ മേളിയും താഴോട്ട് ഇറങ്ങി ആ ഗാർഡൻ്റെ അവിടോട്ട് വരുവാണേ. അപ്പം ആ ഗാർഡൻ്റെ അവിടെ വന്നിട്ട് ഇപ്പം ഗാർഡനായിട്ടൊന്നും ഇല്ല, ഒരു അഞ്ചാറ് ചെടി മാത്രം ഇപ്പം ഉണ്ട്, അത്രയേ ഉള്ളൂ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ഗാർഡൻ, ഇത്രേ ഉള്ളല്ലേ ഗാർഡൻ. ഇപ്പൊ ഗാർഡനായിട്ട് വേറൊന്നുമില്ല, രണ്ട് മരങ്ങളും ചെടികളും മരങ്ങളും പിന്നെ കുറച്ച് സ്റ്റോൺ ബെഞ്ച് ഉണ്ട്, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. പണ്ട് ഒരു ലാസ്റ്റ് ഞാൻ വന്നത് ഒരു 10 വർഷത്തിന് മുന്നെയാണ്. ആ സമയത്ത് ഒത്തിരി പൂച്ചെടിയും കുറച്ച് കൂടെ നീറ്റാ ഉണ്ടായിരുന്നു, അത്രക്കില്ല. എനിക്ക് ഇതൊക്കെ നോക്കി നടത്താനുള്ള ആള് കാണത്തില്ലായിരിക്കും, അതാ ഇപ്പൊ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ആൾക്കാരുടെ വരവ് അത്ര വലിയ കാരണം ഇവിടെ എൻട്രി ഫീസ് ഇല്ല, ഒന്നാം സൗജന്യമായിട്ട് കയറ്റി വിടുന്നതാണ്. ആകപ്പാട ASI ഒരു സ്റ്റാഫ് മാത്രമേ ഇവിടെ ഉള്ളൂ, പിന്നെ രണ്ട് ക്ലീനിങ് സ്റ്റാഫ് നമ്മൾ കണ്ടു. ASI എന്ന് പറഞ്ഞു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ഓക്കെ. അപ്പൊ അവരുടെ ഒരു സ്റ്റാഫ് മാത്രമേ ഇവിടെ ഉള്ളൂ. അത് ആ പുള്ളി തന്നെയാണ് ഇതിന്റെ പരിചരണവും ഗൈഡും എല്ലാം, ആളിന് ആള്. നമ്മൾ കയറി വന്നപ്പോ അവിടെ നിപ്പുണ്ടായിരുന്നു വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട്. പിന്നെ രണ്ട് ക്ലീനിങ് സ്റ്റാഫിനെ കൊണ്ട്, വേറെ ആരെയും കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു വരുമാനം ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പൊ അവര് അത്രയ്ക്ക് നോക്കുള്ളൂ, കൂടുതൽ പൈസ മുടക്കിയുള്ള പരിചരണം ഒന്നും ഉണ്ടാവൂല. അതെ അതെ. ഒരു ടിക്കറ്റ് സമ്പ്രദായമായിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാൻ ആരെങ്കിലും കാണുമായിരിക്കും, അവിടെ സ്റ്റാഫ് കാണും, നമുക്ക് ചോദിക്കാൻ ഇതൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ല. ആകപ്പാടെ ഗേറ്റിന്റെ അവിടെ ഒരു സെക്യൂരിറ്റി പയ്യനുണ്ട്, പുള്ളി അവിടെ ഒരു 4 മണിയാകുമ്പോ ആൾക്കാരെ ചേർത്തുവിടും. 4 മണിക്ക് ശേഷം ഇങ്ങോട്ട് അലോഡല്ല, 5 മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും വൈകുന്നേരം. 4 മണിക്ക് ശേഷം മുകളിലോട്ട് കയറ്റി വിടത്തില്ല, രാവിലെ 8:30 തുറക്കണത്. അപ്പോൾ അതാണ് എൻ്റെ സമയം. അതാണ് സമയം. പിന്നെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. 2-വീലറിന് 5 രൂപ എന്തുള്ളു നമ്മൾ ഇന്ന് ഇപ്പോൾ ടിക്കറ്റ് വാങ്ങിച്ചത്. 4-വീലറിന് അത്രയെന്ന് അറിയില്ല, വലിയ തുച്ഛമായ പൈസ തന്നെയാണ് പാർക്കിങ്ങിനുള്ള. പിന്നെ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആഹാരവും വെള്ളമൊക്കെ കൊണ്ടുവരണം ഇങ്ങോട്ട്. കാരണം താഴെ ചെറിയ രണ്ട് പെറ്റി ഷോപ്പ് മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് നമുക്ക് ഫുഡ് വലുതായിട്ടൊന്നും കഴിക്കാൻ കിട്ടില്ല, സ്നാക്സോ വെള്ളമോ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ പകൽ സമയത്ത് ഒരു 10 മണിക്ക് ശേഷമൊക്കെ വരുന്ന ഒരു ഉച്ചയ്ക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും കൂടെ കൊണ്ടുവന്നാൽ കൊള്ളായിരിക്കും, അല്ലെങ്കിൽ വിശന്ന് അലഞ്ഞു പോകും. അതെ, നമ്മളെപ്പോലെ. നമ്മളിപ്പോൾ വെള്ളം പോലും കുടിക്കാതെയാണ് 3 മണിക്കൂറായിട്ട് നിൽക്കണം, താഴെ പോയിട്ട് വേണം വെള്ളം കുടിക്കാൻ. അതുകൊണ്ട് ഇനി വരുന്നവരെ അത് കണക്കാക്കി വരിക, അത്രേ ഉള്ളൂ. നമ്മൾ മുകളിലത്തെ കാഴ്ചയെല്ലാം കണ്ടു, താഴോട്ട് ഇറങ്ങുന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ കണ്ടത്. ആ ഗാർഡനിൽ വന്നപ്പോഴാണ് ഒരു 5-6 പയ്യന്മാരുടെ ഇരിപ്പുണ്ട്. പയ്യന്മാർ ചോദിച്ചു, തമ്പി വീടാ തമ്പി കളി കളയാ പഠിക്കണങ്ങളാ? ശരി ശരി, ഉണ്ടാവില്ല, പൊടിയല്ലോ, കുഴപ്പമില്ലല്ലേ. ഫ്രണ്ട്സാ നിങ്ങൾ എല്ലാവരും? പിന്നെ ലീവാ? അതാ അതാ കട്ടാ. ശരി, ഉങ്ങ പേരെന്താ തമ്പി? രജനീഷ്. മിഥുൻ. ആശ്വിൻ. അരവിന്ദ്. വിക്കി. നല്ല പനാനോ? ഓ ശരി ശരി.
ആള് ഭയങ്കര പെടുത്ത കാരണോ. അവരുടെ കൂടെ വന്ന ഫ്രണ്ട്സ് ഓരോണ്ട് ഒരു പയ്യൻ ഭയങ്കര റെക്കോർഡ് എടുത്ത അവിടെ ഇരുന്ന്. പേരെന്നാ തമ്പി? അശ്വിൻ. അതെ, എല്ലാ കൂട്ടത്തിലും ഇങ്ങനെ ഒരു പഠിപ്പിക്കുകയാണ്. അതെ, എല്ലാ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിലൊരു പഠിപ്പിക്കുകയാണ്. മാട്ടം അങ്ങനെ നമ്മളെ ഗാർഡന്റെ ആ ഇതൊക്കെ കഴിഞ്ഞിട്ട്, ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഇപ്പുറത്ത് തൊട്ട് ഇപ്പുറത്തൊരു ചെറിയൊരു പാറ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പാറയുടെ മേളിലോട്ട് ഞങ്ങൾ കേറും. ജസ്റ്റ് ഇവിടുത്തെ ഒരു വ്യൂ കാണിക്കാനാണ്. അപ്പം ഇതോടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. അവസാനത്തെ കാഴ്ചകളും കാണിച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യും. അപ്പോൾ ഈ കാഴ്ചകളാണ് അവസാനത്തെ കാഴ്ചകൾ. അപ്പോൾ ചിത്രാലയ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒത്തിരി ഇൻഫർമേഷൻ നമുക്ക് പറഞ്ഞു തന്നതും നമ്മുടെ മഹേഷാണ്. മഹേഷിന് വീണ്ടും എൻ്റെ വകവരം നന്ദി, ചാനലിൻ്റെ വകവരം നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അപ്പുറത്തെ ബെല്ലൈക്കോണി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഇതുപോലത്തെ പല വീഡിയോകൾ ഞങ്ങൾ ഇടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് അതിനകത്ത് വലിയൊരു വിജയം എന്ന് പറയുന്നത്. അപ്പം വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവരും സ്റ്റേ സേഫ്, ടേക്ക് കെയർ.